ഹായ് ഡിയേഴ്സ്, വെൽക്കം ടു ശ്രീ നാവിൽ തൊട്ടു മനസ്സിൽ തൊട്ടു. അപ്പോൾ മിക്ക ഫാമിലി ചാനലുകളും തുടങ്ങാനായിട്ട് ആളുകൾ നിർബന്ധിതരാകുന്നത് സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം തന്നെയാണ്. എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ പണക്കാരാവുക, അല്ലെങ്കിൽ എങ്ങനെയാണ് കൂടുതൽ കൂടുതൽ ജീവിത വിജയങ്ങളും എളുപ്പത്തിൽ കൈവരിക്കുക, യൂട്യൂബിൽ തുടങ്ങിക്കഴിഞ്ഞാൽ പൈസ കിട്ടുമല്ലോ എന്ന് കേട്ടുമല്ലോ, അങ്ങനെയൊക്കെയുള്ളൊരു ഒരു വാർത്തയുടെ ഭാഗമായിട്ടാണ് പലരും പുതിയ ചാനൽ തുടങ്ങുന്നത്. ആ ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ അമിതമായിട്ടുള്ളൊരു പ്രവാഹവും അവരുടെ വീഡിയോകൾക്കൊക്കെ ഒരുപാട് വ്യൂസും, അവരറിയാതെ യൂട്യൂബ് മോണറ്റൈസ് ആവുകയും അതുവഴി പൈസ കിട്ടുകയും, ഈ പൈസ ഏറ്റവും മോശം സാഹചര്യത്തിൽ ജീവിച്ചു വന്ന ആളുകളുടെ കയ്യിൽ ഒരുപാട് പൈസ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ആദ്യത്തെ ആഗ്രഹങ്ങളൊക്കെ അവർ സാധിക്കുക ചെയ്യുക, അല്ലേ? വസ്ത്രങ്ങളായാലും ആഭരണങ്ങളായാലും അതിൻ്റെ ബേസിക്കായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ കഴിയുമ്പോൾ ഒരുവിധം അവർക്ക് മനസ്സിലാവും ഇതിൽ നിന്ന് ഈ മാസം ഇത്ര ഇൻകം കിട്ടും, ഇന്ന രീതിയിൽ വീഡിയോ ചെയ്താൽ ഇത്ര ഇൻകം കിട്ടും. അങ്ങനെ ഒരു ഐഡിയ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവരെന്താ ചെയ്യുക, അങ്ങനെ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും. മടിയുള്ള ആളുകളാണെങ്കിൽ കൂടുതൽ ഹാർഡ് വർക്കോ അല്ലെങ്കിൽ സ്ട്രെയിനോ അതൊന്നും ചെയ്യാതെ ഏകദേശം ഒരു 1 lakh to 3 lakh ഒക്കെ മന്ത്ലി ഇൻകം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇതുകൊണ്ട് സംതൃപ്തരാണ്, നല്ല പോഷമായിട്ട് ജീവിച്ചു പോകണം, കാറിന് പെട്രോൾ അടിക്കാൻ പൈസ ഉണ്ടാവും, വീട് മെയിൻറ്റെനൻസ് ചെയ്യാനുള്ള പൈസ ഉണ്ടാവും, അപ്പോൾ ഇതൊക്കെ മതി എന്നുള്ള രീതിയിൽ അവർ ആ ഹാർഡ് വർക്ക് അവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോഴും അവരുടെ മുമ്പത്തെ വീഡിയോയ്ക്ക് ഇങ്ങനെ വീഡിയോകൾ പോയിക്കൊണ്ടിരിക്കും, അതിൻ്റെ വ്യൂസ് അതിൻ്റെ ഇത് വീണ്ടും അങ്ങനെ വരുമാനം ഉണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെ കുറച്ച് നാൾ ഇവർ കൂടുതൽ കൂടുതൽ വ്യൂ കിട്ടുന്ന രീതിയിൽ നല്ല സബ്ജക്റ്റുകൾ ഇടാതിരിക്കുകയും വ്യൂവേഴ്സിനെ ഈ ചാനലിൻ്റെ തമ്മിൽ കാണുമ്പോൾ തന്നെ ഇന്ന് ഇപ്പോൾ ഇതാണ് ഉണ്ടാവുക എന്നുള്ള രീതിയിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ വരുമാനം കുറയും. മുമ്പത്തെ ചാനലിൻ്റെ വ്യൂസിനുള്ള വരുമാനം, മുമ്പത്തെ വീഡിയോസിൻ്റെ വ്യൂസിനുള്ള വരുമാനം മാത്രമായിരിക്കും അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. പുതിയ വ്യൂസ് അല്ലെങ്കിൽ അവരുടെ പുതിയ വീഡിയോസിൻ്റെ വ്യൂസ് കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞുകൊണ്ടിരിക്കും. കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ് കുറയും. അപ്പോൾ ഒരു ചാനലിനെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമ പോലെ തന്നെയാണ്, ഒരു ക്ലൈമാക്സ് കഴിഞ്ഞ് പിന്നെ താഴേക്ക് അതിൻ്റെ എൻഡ് എന്നുള്ള രീതിക്കാണ്. സാധാരണ ഞാൻ പറഞ്ഞല്ലോ, സ്റ്റേബിളായിട്ടുള്ള ഒരു ഇൻകം വരുമ്പോൾ മടിയന്മാരായിട്ടുള്ള അല്ലെങ്കിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സിന് ഒന്നും പുതുതായിട്ട് കൊടുക്കാതിരിക്കുകയും യൂട്യൂബിൻ്റെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് വേണ്ട രീതിയിൽ ഉപയോഗിക്കാതിരിക്കുകയും മാറി മാറി വരുന്ന യൂട്യൂബിൻ്റെ അൽഗരിതത്തിനെ പറ്റി ബോധം ഇല്ലാതെ യാതൊരു വക അപ്ഡേഷനും ഇല്ലാതെ എനിക്ക് ഈ കിട്ടുന്ന യൂട്യൂബ് വരുമാനം മന്ത്ലി അത് അവിടെ 21-നും 26-നും ഇടയിൽ കിട്ടിക്കൊണ്ടിരിക്കും എന്നുറപ്പുള്ള വിജയിച്ച ഒരു ചാനൽ കുറച്ച് മടിയനും കൂടി ആകുമ്പോൾ ആ ചാനലിൻ്റെ വളർച്ച ഏകദേശം അവിടെ നിന്ന് പോവുകയാണ്. എന്നാൽ അങ്ങനെയല്ല, കെ എൽ ബ്രോ, ബിജു റിദിക്ക്, നമ്മളുടെ M4 Tech അവരൊക്കെ ചെയ്യുന്ന ഹാർഡ് വർക്ക് ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവർക്ക് കൂടി മാതൃകയാണ്. M4 Tech ഒക്കെ ചെയ്യുന്ന ഹാർഡ് വർക്ക് എന്തുമാത്രമാണ്, അവർ ഓരോ പുതിയ കാര്യങ്ങൾ അവർ തല പുകഞ്ഞ് ആലോചിച്ചിട്ടാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ കുഞ്ഞുങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ കെ എൽ ബ്രോ, ബിജു റിദിക്ക് എന്ന് പറയുമ്പോൾ യൂട്യൂബ് ഷോർട്ട് എന്നുള്ള ഫീച്ചറിനെ മാക്സിമം ഉപയോഗിച്ച ഒരാളാണ്. കെ എൽ ബ്രോ, ബിജു റിദിക്കിൻ്റെ യൂട്യൂബ് ഷോർട്ടിൻ്റെ വ്യൂസ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. അപ്പോൾ ഒരു ചാനൽ എങ്ങനെ വളർത്തിക്കൊണ്ട് പോകണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എന്തൊക്കെയായാലും ഈ ചാനലുകളുടെ വളർച്ചയിൽ ജീവിതം മാറി മറിഞ്ഞു പോയ സ്ത്രീ ജീവിതങ്ങൾ കുറേ ഉണ്ട്, അതായത് അവിടുത്തെ അമ്മമാർ തന്നെ അവർ ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് അവരുടെ കയ്യിൽ എത്തിപ്പെടുന്നത്, കാറായിട്ടും ഡ്രസ്സായിട്ടും കാര്യങ്ങളായിട്ടൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ പെരുമാറ്റത്തിൽ വളരെയധികം ചേഞ്ച് ഉണ്ടാവും. പൈസ ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ ആക്കും, ആ ഒരു പെരുമാറ്റ വൈകല്യങ്ങളൊക്കെ അവിടുത്തെ സ്ത്രീകളിൽ വന്നുപെടും. സ്വാഭാവികമായിട്ട് സബ്സ്ക്രൈബേഴ്സിന് എന്തെങ്കിലും ബാഡ് കമൻറ്റ് അവരുടെ വീഡിയോയുടെ അടിയിൽ ഇട്ട് കഴിഞ്ഞാൽ ആ കമൻ്റ് എടുത്ത് അവർ അത് വളരെ മോശമായി സബ്സ്ക്രൈബേഴ്സിനെ വിമർശിക്കുകയും ആ ഒരൊറ്റ കാരണവും ഈ സബ്സ്ക്രൈബേഴ്സിനെ ഈ ചാനലിൻ്റെ വളർച്ചയ്ക്ക് പ്രതികൂലമായിട്ട് നിൽക്കാറുണ്ട്. നമ്മൾ വീടൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ തന്നെ ചാനൽ മെയിൻറ്റെയിൻ ചെയ്ത് അത് കീപ്പ് ചെയ്ത് പോകുന്നതിൽ മിടുക്കന്മാരായിട്ടുള്ളവരാണ് തീർച്ചയായിട്ടും ഈ ഡയമണ്ട് പ്ലേ ബട്ടണൊക്കെ അർഹരായിട്ടുള്ളവർ. കേരളത്തിലെ യൂട്യൂബേഴ്സിൽ 15 ലക്ഷം പേരിൽ വെറും 2% പേർക്കാണ് ഡയമണ്ട് പ്ലേ ബട്ടൺ വാങ്ങി ആൾക്കാരുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ സിൽവർ പ്ലേ ബട്ടനോട് കൂടി ആ ചാനലിൻ്റെ വളർച്ച അതോടുകൂടി നിലനിർത്തി അത് മതി എന്ന് മനസ്സിലാക്കി അത് നിർത്തുന്നവരാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറായിട്ടുള്ള കെ എൽ ബ്രോ, ബിജു റിദിക്ക് അങ്ങനെയുള്ള ചാനലുകൾ മാത്രമാണ്. അപ്പോൾ കെ എൽ ബ്രോ, ബിജു റിദിക്കിനൊക്കെ 1 million views ഉള്ള ഷോർട്ടുകളും ഉണ്ട് കേട്ടോ. അപ്ഡേറ്റഡ് ആയിട്ടുള്ള സോങ്സിനൊപ്പം നല്ല മെസ്സേജോടു കൂടി എന്തെങ്കിലും സോഷ്യൽ കമ്മിറ്റഡ് ആയിട്ടുള്ള നല്ലൊരു മെസ്സേജും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് മിക്ക ഷോർട്ടുകളും. അതന്നെയാണ് ആ ചാനലിൻ്റെ വിജയരഹസ്യം. ഫാമിലി ചാനലുകളിൽ ഡയമണ്ട് പ്ലേ ബട്ടൺ അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ കൂടുതലുള്ള വിജയരഹസ്യം അവർ ഷോർട്ട് എന്നുള്ള യൂട്യൂബ് ഫീച്ചറിനെ മാക്സിമം വിനിയോഗിച്ച ആളുകളാണെന്നാണ്. എന്തൊക്കെയായാലും പുതിയ ചാനൽ തുടങ്ങാനായിട്ട് താല്പര്യം പ്രകടിപ്പിക്കുന്ന അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ 15 ലക്ഷം പേരാണ് കേരളത്തിൽ നിന്ന് യൂട്യൂബേഴ്സായിട്ടുള്ളത്. മലയാളി യൂട്യൂബേഴ്സ് പറയുമ്പോൾ ടോട്ടൽ യൂട്യൂബേഴ്സിൻ്റെ
15 ലക്ഷം പേരാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് ഇതുവരെ യൂട്യൂബ് തുടങ്ങിയിട്ടുള്ളത്. ആ 15 ലക്ഷം ദിവസം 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 ഓരോരുത്തരായിട്ട് പുതിയ ചാനൽ തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരെത്ര പേര് മോണറ്റൈസായി, എത്ര പേര് പൈസ വാങ്ങാനായിട്ടുള്ള ആ ഒരു ലെവലിലേക്ക് വന്നു, എത്ര പേര് ഗോൾഡൻ പ്ലേ ബട്ടൺ അങ്ങനെയുള്ള യൂട്യൂബിൻ്റെ സിൽവർ പ്ലേ ബട്ടൺ തുടങ്ങിയ യൂട്യൂബിൻ്റെ പ്രത്യേക പരിഗണനയ്ക്ക് അർഹരായി, എത്ര പേര് ഡയമണ്ട് പ്ലേ ബട്ടൺ അർഹരായി എന്ന് ചോദിച്ചാൽ ഡയമണ്ട് പ്ലേ ബട്ടൺ വെറും 1-2% മാത്രമാണ് ഈ 15 ലക്ഷത്തിൽ അർഹരായിട്ടുള്ളത്. അതിൻ്റെ കാരണം തന്നെ ഒരുവിധം സ്റ്റേബിളായിട്ടുള്ള ഒരു ഇൻകം യൂട്യൂബിൽ നിന്ന്, ആ ഇത്ര വീഡിയോ ചെയ്താൽ ഇത്ര കിട്ടും, ഡെയിലി ഒരു മാസം വീഡിയോ ചെയ്യുമ്പോൾ ഇത്ര ഇൻകം കിട്ടുന്ന വരുമ്പോൾ ആ അതിൽ തന്നെ മതി എന്ന്, അങ്ങനെ തന്നെ മതി, ഇത്ര ഇൻകം മതി, കൂടുതൽ ഞങ്ങൾക്ക് വളർന്ന് ബുദ്ധിമുട്ടാൻ വയ്യ എന്നുള്ളവരാണ് ആ ബാക്കിയുള്ള 10% മുഴുവൻ. ഈ 2% പേർക്ക് മാത്രമാണ് ഡയമണ്ട് പ്ലേ ബട്ടൺ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വരാൻ ഇരിക്കുന്ന പുതിയ യൂട്യൂബേഴ്സിന് നിങ്ങൾ കടക്കുന്ന കടമ്പകൾ, നിങ്ങൾ ചെയ്യുന്ന കഠിനാധ്വാനം, നിങ്ങൾ യൂട്യൂബിൽ നിന്ന് വാങ്ങുന്ന അംഗീകാരം, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നാളെ നിങ്ങൾക്കൊരു മുതൽക്കൂട്ടായി മാറും. അത് ബാങ്ക് ബാലൻസിൻ്റെ രൂപത്തിലായാലും പ്രേക്ഷകരുടെ മനസ്സിലെ സ്ഥാനത്തിൻ്റെ രൂപത്തിലായാലും. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ. നന്ദി, നമസ്കാരം.